നീയൊക്കെ രണ്ടോ ഡിവിഷനിൽ പഠിക്കുന്ന അജിനെ പിടിച്ച് അടിച്ചാ? ഓ, അവൻ രണ്ടെണ്ണം ചോദിച്ചു, രണ്ടെണ്ണം കൊടുത്ത്. എന്ത് അവൻ ആരാന്നറിയോ? അവനാരായാലും നമുക്കെന്ത്? നിനക്കൊക്കെ അവന്റെ ചേട്ടൻ ആരാന്നറിയോ? അവന്റെ ചേട്ടനാരാ? സിനിമ അറിഞ്ഞ? അതൊക്കെ പോട്ട്, അവന്റെ ചേട്ടന്റെ കൂട്ടുകാരനാരാന്നറിയോ? ആരുടെ അടിച്ചത്? എന്റെ പെങ്ങളെ പറയണ ഇനി അടിക്കും ഞാൻ അവനാ. ആണോടാ? ഇല്ലണ്ണ, സത്യമായിട്ട് എനിക്ക് അവൾ അറിയത്തൊന്നുമില്ല. അണ്ണനാണ് സത്യം. നീയൊക്കെ ഇവിടെ കൊണ്ട് നിർത്തിക്കോ. ഇനി അവനെ തൊട്ടാ നീ എന്തിനാടാ നോക്കിക്കോ? അടിയണ്ണോ, തൊട്ട് നോക്കടാ, പറയാ. എന്നാ തൊടും. ചൊടേന്റെ തൊട. Torto